മലങ്കര മെത്രാപ്പൊലീത്തായുടെ സ്ഥാന വസ്ത്രങ്ങളെക്കുറിച്ച് അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതായത് ഇടുന്ന ഡ്രസ്സ് അംശവടി മോതിരം അതുപോലെ തന്നെ മാല സ്ലീവ് അതുപോലെ മുതലത്തൊപ്പി ഇതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമ്മോട് പറയുവാനതക്കവണ്ണം നമ്മുടെ സഭ മലങ്കര ഓർത്തഡോക്സ് സഭ വൈദിക ട്രസ്റ്റി ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ എം ഒ ജോണച്ചൻ നമ്മോടൊപ്പമുണ്ട് ബഹുമാനപ്പെട്ട അച്ഛൻ ഇപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി നമ്മെ പറഞ്ഞു മനസ്സിലാക്കുന്നതാണ് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ യോഗം കൂടി മലങ്കര മെത്രാപ്പൊലീത്തായെയും കാതോലിക്കായെയും തിരഞ്ഞെടുത്തിരിക്കുന്നതായി ഈ സന്ദർഭത്തിൽ മലങ്കര മെത്രാപ്പൊലീത്തായ്ക്ക് മാത്രം അവകാശപ്പെട്ടതും മലങ്കര മെത്രാപ്പൊലീത്ത അണിയുന്നതുമായ അംശവസ്ത്രങ്ങളെക്കുറിച്ചും സ്ഥാനചിഹ്നങ്ങളെക്കുറിച്ചും ഈ സന്ദർഭത്തിൽ പ്രസ്താവിക്കുകയാണ്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധന്യമായ നിമിഷമാണിത്. മലങ്കര സഭയുടെ മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റിയാണ് മലങ്കര മെത്രാപ്പൊലീത്തയാണ് അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ സെവേറിയസ് മെത്രാപ്പൊലീത്ത. മലങ്കര മെത്രാപ്പൊലീത്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട സ്ഥാനചിഹ്നങ്ങൾ ഇന്ന് അസോസിയേഷൻ യോഗത്തിൽ വെച്ച് അദ്ദേഹത്തെ അണിയിക്കുകയുണ്ടായി. 4-ാം നൂറ്റാണ്ട് മുതൽ മലങ്കര നസ്രാണികളുടെ സാമൂഹ്യവും രാഷ്ട്രീയവും സാംസ്കാരികവും മതപരവുമായ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയത് അദ്ദേഹം നേതൃസ്ഥാനം അലങ്കരിച്ചത് പകലോമറ്റം കുടുംബത്തിൽപ്പെട്ട അർക്കദിയാക്കന്മാരായിരുന്നു. ആ അർക്കദിയാക്കന്മാർക്ക് ശേഷം 1653 കൂനങ്കുരിശ് സത്യത്തിന് ശേഷം അർക്കദിയാക്കൻ സ്ഥാനിയെ മെത്രാൻ സ്ഥാനത്തേക്കും മലങ്കര സഭ ഉയർത്തി. ആ മെത്രാൻ സ്ഥാനി അന്നു മുതൽ മാർത്തോമ ഒന്നാമൻ എന്നറിയപ്പെടുന്ന മെത്രാൻ സ്ഥാനം മുതൽ മാർത്തോമ രണ്ടാമൻ മൂന്നാമൻ നാലാമൻ എന്നിങ്ങനെ മെത്രാന്മാരും അത് കഴിഞ്ഞ് മെത്രാപ്പൊലീത്തന്മാരും മലങ്കര മെത്രാപ്പൊലീത്തന്മാരുമായി ആ സ്ഥാനം വികസിക്കുകയാണ്. മലങ്കര സഭയിലെ 21 മലങ്കര മെത്രാപ്പൊലീത്തന്മാർ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവരോധിതനാകുന്നത് 22-ാമത്തെ മലങ്കര മെത്രാപ്പൊലീത്തയാണ്. അന്നു മുതലുള്ള മെസ്ത്രാൻസ്ഥാനികളുടെ ഔദ്യോഗിക വേഷങ്ങളിൽപ്പെട്ടവയാണ് അല്പസ്വല്പം വ്യത്യാസങ്ങളോടെ ഇപ്പോൾ അണിയിക്കുന്നത്. ഒന്നാമത്തേത് മൂറീസും സുർപ്ലീസും ഇടക്കെട്ടും എന്നറിയപ്പെടുന്നതായ വസ്ത്രം. സംഖ്യാപുസ്തകത്തിൽ നാം വായിക്കുന്നത് പോലെ മോശയും അഹറോനും സർവസഭയും കാണിക്കെ സർവജനങ്ങളും കാണിക്കെ മോശയും അഹ്റോനും ഹോർ പർവ്വതത്തിൽ കയറി. അവിടെ വെച്ച് മോശ അഹ്റോൻ്റെ വസ്ത്രമൂരി അവൻ്റെ പുത്രനായ എലിയാസാറിനെ ധരിപ്പിച്ചു. ഒന്നാമൻ മുതലുള്ള മെത്രാപ്പൊലീത്തന്മാർ ഈ വസ്ത്രം അണിഞ്ഞിരുന്നു. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ യഹോവയുടെ കൽപ്പനപ്രകാരം പൊന്ന് ചുവപ്പ് നൂൽ നീലനൂൽ പഞ്ഞിനൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ നൂലുകൊണ്ട് നെയ്തെടുത്ത അങ്കിയും അതിനോട് ചേർന്ന് ഇസ്രയേൽ ഗോത്രം 12 പേരെഴുതിയ കല്ലുകൾ പതിച്ച മാർപതക്കവും ഏഫേദും ചിത്രപ്പണിയുള്ള അങ്കിയും ഒക്കെയായിരുന്നു പുരോഹിതന്മാരുടെയും മഹാപുരോഹിതന്മാരുടെയും വേഷം. അതിനോട് സിമിലറായിട്ടുള്ള അതുപോലെ തന്നെ ഉള്ളതായ രീതിയിൽ നെയ്തെടുത്തിരിക്കുന്നതായ അംശവസ്ത്രമാണ് മലങ്കര മെത്രാപ്പൊലീത്തയെ അണിയിച്ചത്. പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനിയുടെ കാലം മുതൽ ഈ അംശവസ്ത്രമാണ് അണിയുന്നത്. ഇത് എത്യോപ്യൻ പാത്രിയാർക്കീസ് ബാവ പ്രത്യേകമായി ഔഗേൻ ബാവ തിരുമേനിക്ക് മലങ്കര സഭയ്ക്ക് സമ്മാനിച്ചതാണ് ഈ വസ്ത്രം. മനോഹരമായി പണിതിട്ടുള്ളതായ ഈ വസ്ത്രം അതിനുശേഷം വന്ന ബാവമാർ എല്ലാവരും അണിഞ്ഞിട്ടുള്ളതാണ്. മലങ്കര മെത്രാപ്പൊലീത്തന്മാർ അണിഞ്ഞിട്ടുള്ളതാണ്. രണ്ടാമത് മലങ്കര സഭയുടെ പൈതൃക സ്വത്തായി നിലനിൽക്കുന്നതായ സ്വർണ മാലകളുണ്ട്. രണ്ട് മാലകൾ സ്ഥാനചിഹ്നമായി മലങ്കര മെത്രാപ്പൊലീത്തയെ അണിയിക്കുന്നു. അദ്ദേഹം മെത്രാപ്പൊലീത്തയായിരുന്നപ്പോൾ ഒരു മാലയെ ഉണ്ടായിരുന്നുള്ളൂ. മലങ്കര മെത്രാപ്പൊലീത്തയായ സമയത്ത് രണ്ട് മാലകൾ അണിയുന്നു. കാതോലിക്കയാകുമ്പോൾ 3 മാലകൾ അണിയുന്നു. മൂന്നാമത്
മലങ്കര മെത്രാപ്പൊലീത്തായ്ക്ക് മാത്രം ധരിക്കുന്നതായ മുതലവായൻ തൊപ്പി എന്നറിയപ്പെടുന്നതായ ഒരു തൊപ്പിയുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ശിരോവസ്ത്രമാണ്. ഈ കുപ്പായത്തോട് ചേർന്ന് ധരിക്കുന്നതായ അംശവസ്ത്രമാണ്. മലങ്കര സഭയുടെ പൂർവ്വബന്ധം ഖൽദായ സഭയുമായിട്ടായിരുന്നു. കൂനംകുരിശ് സത്യത്തിന് ശേഷം കൂനംകുരിശ് ഉദയംപേരൂർ സുനോദോസ് കൂടുന്ന സമയമാകുമ്പോൾ റോമൻ കത്തോലിക്ക സഭയുമായിട്ടുള്ള ബന്ധത്തിലും മലങ്കര സഭ വരുന്നു. ഈ സഭകളുടെ സ്വാധീനം മലങ്കര സഭയുടെ വേഷവിധാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ആ സ്വാധീനം അല്പം ചെലുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ മുതലവായൻ തൊപ്പി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ തൊപ്പി മലങ്കര മെത്രാപ്പൊലീത്തയുടെ സ്ഥാനചിഹ്നമായി. മാർത്തോമ ഒന്നാമൻ മുതലുള്ള എല്ലാ മെത്രാന്മാരും ഈ മുതലവായൻ തൊപ്പി വളരെ ആഘോഷത്തോടുകൂടി അണിഞ്ഞിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തെ അണിയിക്കുന്നതായ തൊപ്പി നമ്മുടെ രണ്ടാം കാതോലിക്കായിരുന്ന വാഗത്താനം ബാവ അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്ത് ഉണ്ടാക്കിയതായ ഒരു തൊപ്പിയാണ്. ഇതിൽ സ്വർണ്ണ കുമ്മളകൾ നെയ്ത് ചേർത്തിട്ടുണ്ട്, തയ്ച്ച് ചേർത്തിട്ടുണ്ട്. അത് ബാവാതിരുമേനി വാഗത്താനം ബാവാതിരുമേനി അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈകൊണ്ട് നെയ്തെടുത്തതാണ്. ഈ സ്വർണ്ണ കുമ്മളകൾ ചേർത്ത് തുന്നിയിരിക്കുന്നതായ ഈ മുതലവായൻ തൊപ്പി. അത് കഴിഞ്ഞ് മലങ്കര മെത്രാപ്പൊലീത്ത ധരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഭരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുദ്രമോതിരമാണ്. പുത്തരങ്കാവിൽ കബറടങ്ങിയിരിക്കുന്ന വിലിയുമാർ ദീവൻ നാസിയോസ് എന്നറിയപ്പെടുന്ന മാർത്തോമ ആറാമൻ മെത്രാപ്പൊലീത്ത ഉപയോഗിച്ചിരുന്ന പച്ചക്കല്ല് പതിച്ച ഒരു സ്വർണ്ണ മോതിരമുണ്ട്. മലങ്കര സഭയുടെ പൈതൃക സ്വത്താണിത്. അതേപോലെ തന്നെ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവൻ നാസിയോസ് മെത്രാപ്പൊലീത്ത, അതായത് ദീവൻ നാസിയോസ് രണ്ടാമൻ, പഴയ സെമിനാരി സ്ഥാപകൻ, അദ്ദേഹം പട്ടമേൽക്കുന്നത് തോഴിയൂരെ മെത്രാനിൽ നിന്നാണ്. അദ്ദേഹം പട്ടമേൽക്കുന്ന സമയത്ത് മണക്കുളം രാജാവ് അദ്ദേഹത്തിന് പച്ചക്കല്ല് പതിച്ച ഒരു മോതിരം സമ്മാനിച്ചു. ആ മോതിരം ഉൾപ്പെടെ മലങ്കര സഭയുടെ പിതാക്കന്മാർ അണിയിഞ്ഞിട്ടുള്ളതായ പച്ചക്കല്ല് പതിച്ച മോതിരവും ചുവന്ന കല്ല് പതിച്ച മോതിരവും രത്ന കല്ലുകൾ പതിച്ച മറ്റ് മോതിരങ്ങളും സഭയുടെ പൈതൃക സമ്പത്തായിട്ട് സ്വത്തായിട്ടുണ്ട്. അതിൽ പുത്തങ്കാവിൽ കബറടങ്ങിയിരിക്കുന്ന ദിവനാസ്യോസ് ഒന്നാമൻ എന്ന് പറയുന്ന മാർത്തോമ ആറാമൻ മെത്രാപ്പൊലീത്ത ധരിച്ചതായ പച്ചക്കല്ല് പതിച്ച രത്നമോതിരമാണ് ഇപ്പോൾ പരിശുദ്ധ ബാവാതിരി മാർത്തോമ മലങ്കര മെത്രാപ്പൊലീത്തയായ പിതാവിനെ അണിയിച്ചിരിക്കുന്നത്. രണ്ടാമത് ഒരു സ്വർണ്ണ സ്ലീബ വട്ടശ്ശേരി തിരുമേനി ഉപയോഗിച്ചിരുന്നതാണ്. വിലയേറിയ രത്ന കല്ലുകൾ പതിച്ചതായ സ്വർണ്ണ സ്ലീബ, ഇതും മലങ്കര മെത്രാപ്പൊലീത്തയുടെ സ്ഥാനചിഹ്നവും മലങ്കര സഭയുടെ പൈതൃക സ്വത്തുമാണ്. ലോകമെമ്പാടുമുള്ള മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അംഗങ്ങളും സഭാമക്കളും വളരെ സ്നേഹത്തോടുകൂടി ഈ സന്ദർഭത്തിൽ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വർണ്ണ സ്ലീബ മലങ്കര മെത്രാപ്പൊലീത്തയുടെ സ്വത്തായിട്ട് അഭിമന്യ തിരുമേനിക്ക് നൽകിയത് കുന്നംകുളം ഉള്ളതായ സഭാമക്കളാണ്. ഈ സ്വർണ്ണ സ്ലീബ ഇദ്ദേഹത്തിന് വട്ടശ്ശേരി തിരുമേനിക്ക് നൽകിയത് മലങ്കര സഭയുടെ പൈതൃക സ്വത്തായി സ്വർണ്ണ സ്ലീബ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അത് നിരണം ഭദ്രാസനത്തിൻ്റെ ഉടമസ്ഥതയിലേക്ക് വന്നത് പിന്നീട് മലങ്കര മെത്രാപ്പൊലീത്തയുടെ ഉടമസ്ഥതയിലേക്ക് വരികയും ആ സ്ലീബ ഇപ്പോൾ മലങ്കര മെത്രാപ്പൊലീത്തയ്ക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. സ്വർണത്തിൽ പണിത ഇരട്ടപ്പത്തിയും നടുക്ക് സ്ലീബായുമുള്ള അംശവടി കുന്നംകുളം പള്ളിക്കാർ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിക്ക് നൽകിയതാണ്. 100 വർഷത്തിലധികം പഴക്കമുള്ള ഈ വടി വട്ടശ്ശേരി തിരുമേനിയുടെ കാലം മുതൽ വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രം മലങ്കര മെത്രാപ്പൊലീത്തന്മാർ ഉപയോഗിക്കുന്നതായ അംശവടിയാണ്. സ്വർണത്തിൽ പൊതിഞ്ഞ് സ്വർണത്തിൽ പണിതിരിക്കുന്നതായ അംശവടി, അത് 2 ഇരട്ടപ്പത്തിയും നടുക്ക് സ്ലീബായും ഉള്ളതാണ്. അതും മലങ്കര സഭയുടെ പൈതൃക സ്വത്താണ്. ആ സ്വത്ത് ഇപ്പോൾ മലങ്കര മെത്രാപ്പൊലീത്തയ്ക്ക് നൽകപ്പെട്ടു. ഇതുപോലെയുള്ളതായ സ്ഥാനചിഹ്നങ്ങൾ അണിഞ്ഞു നിന്നുകൊണ്ടാണ് മലങ്കര മെത്രാപ്പൊലീത്ത മലങ്കര അസോസിയേഷൻ യോഗങ്ങളിൽ സംബന്ധിച്ചിട്ടുള്ളത്. മുൻ മലങ്കര മെത്രാപ്പൊലീത്തന്മാർ ഇപ്പോൾ മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനത്തേക്ക് അവരോധിതനായ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതായ അഭിമന്യ ഡോക്ടർ മാത്യൂസ് മാർ സെവേറിയസ് മെത്രാപ്പൊലീത്ത ഈ സ്ഥാനചിഹ്നങ്ങളൊക്കെ അണിഞ്ഞു നിന്നുകൊണ്ട്
ലോകമെമ്പാടുമുള്ള സഭാമക്കളെ ഈ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് ശ്രീബ ഉയർത്തി വടിയും മുടിയും ശ്രീബായുമൊക്കെ അണിഞ്ഞുകൊണ്ട് വലങ്കയിൽ ശ്രീബ ഉയർത്തി ലോകമെമ്പാടുമുള്ള സഭാമക്കളെ ആശീർവദിക്കുന്നു.